വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറാദ് വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ. നമസ്കാരം. വെട്ടർ ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 18 ലക്ഷം രൂപ ചെലവഴിച്ച് തിരുനാവായ 14 വാർഡിൽ നിർമ്മിച്ച അംഗനവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. 14 വാർഡിൽ നിർമ്മിച്ച അംഗനവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി ഗോഡ്ലീഫ് അധ്യക്ഷത വഹിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദേവയാനി മാമ്പറ്റ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ഫൗസിയ ഷംസുദ്ദീൻ, CDPO സക്കീന എന്നിവർ സംസാരിച്ചു. അംഗനവാടി വർക്കർ വിനീത സ്വാഗതവും സൂപ്പർവൈസർ ശ്രീജ നന്ദിയും പറഞ്ഞു. വെട്ടർ ന്യൂസ്, തിരൂർ.